ഹായ്, ട്രാവൽ വിത്ത് അലോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് മൂന്നാറാണ്. നല്ല പക്ഷിയൊക്കെ കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. മൂന്നാറിൽ ലക്ഷ്മി എസ്റ്റേറ്റിലുള്ള റെയിൻ ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേ ആണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ലാൻഡ്മാർക്ക് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ അടുത്ത് എറിക്സർ ഹിൽസ് എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, അതിന് മുമ്പ് ഡീപ് വുഡ്സ് ഉണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ ഒരു വുഡൻ കോട്ടേജ് ഇവിടെ ഉണ്ട്. നമ്മളങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു 3-bedroom കോട്ടേജ് ഉണ്ട്. അപ്പോൾ 3-bedroom കോട്ടേജ് എന്ന് പറഞ്ഞാൽ അത് ഒരു ഡോറിൽ കൂടെ കയറി കഴിഞ്ഞാൽ 3 rooms ഉള്ളത്. അതുകൂടാതെ അതിൻ്റെ ടോപ്പിൽ ഒരു റൂമും കൂടെ ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ടൊരു ഒരു 2-bedroom കോട്ടേജ്. അപ്പോൾ നമുക്ക് വിശദമായിട്ടൊന്ന് കയറി കാണാം. ഇതിൻ്റെ റൂമിൻ്റെയൊക്കെ റേറ്റ് ഇപ്പോൾ സ്റ്റാർട്ടിങ് വരുന്ന 3000 ആണ് റേറ്റ് വരുന്നത്. വുഡൻ കോട്ടയാണെങ്കിൽ ഏകദേശം ഒരു 6,500 വെച്ചൊക്കെ വരുന്നുണ്ട്. ഈ റേറ്റൊക്കെ അപ്രോക്സിമേറ്റ് റേറ്റാണ്. താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. നമുക്കപ്പം ഇതിൻ്റെ ഈ 3-bedroom കോട്ടേജ് ഒന്ന് കയറി കാണാം. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഏകദേശം ഒരു 1:30 അല്ലാത്തൊരു ഈവനിങ് ടൈമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല മഞ്ഞുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇതേ സമയം 1:30 ആയതുകൊണ്ടാണ് ഈ ഒരു വെട്ടം ഇങ്ങനെ ചൂട് കൂടുതലുള്ള പോലെ ഈ വീഡിയോക്കകത്ത് തോന്നുന്നത്. അല്ലാത്ത സമയത്തൊക്കെ നല്ല അടിപൊളി മഞ്ഞിൽ ഈവനിംഗ് ഒക്കെ വന്ന് നല്ല മഞ്ഞുള്ളൊരു ഏരിയ ആണ്. ഇവിടെ ഊഞ്ഞാരൊക്കെ പാതയ്ക്ക് സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട് നമുക്ക് ഇത് നാടാൻ വേണ്ടി. ഇതാണ് നമ്മുടെ 3-bedroom കോട്ടേജിൻ്റെ എൻട്രി. അപ്പോൾ നമുക്കൊന്ന് കയറി കാണാം. നമ്മുടെ 3-bedroom കോട്ടേജിൻ്റെ അകത്തോട്ട് കയറി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂ ഇതാണ്. കയറുമ്പോൾ വിളക്കൊക്കെ നല്ല ഭംഗി വെച്ചിട്ടുണ്ട്. നല്ല ഒരു സ്പേസ് ഉള്ളൊരു കോട്ടേജ് നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ ഈ താഴ്വശയൊക്കെ വുഡൻ പാനലിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഭിത്തിയൊക്കെ നല്ല ചെടികളുടെയൊക്കെ പടമൊക്കെ പൂക്കളുടെ പടമൊക്കെ കുറച്ച് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു ലിവിങ് സ്പേസ് പോലെ സെറ്റ് ചെയ്യുന്ന ഏരിയ ആണ്. ഗ്ലാസ്സൊക്കെ ഇവിടെ ഇട്ട് ഇവിടെയാണ് നമുക്ക് ഇരിക്കാനുള്ള ചെയറും സോഫയും ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ടി വി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാരം ബോർഡ് കളിക്കാനുള്ള അവിടെ ഉണ്ട്. ഒരു ലക്ഷറി ടച്ച് ക്ലാസിക് ടച്ചും കൂടെ ഒക്കെ ഒരു എന്താണ് കോമ്പിനേഷൻ എന്ന് പറയാൻ പറ്റും. ആ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ബെഡ്റൂമിലൂടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ 3 bedroom ഇത് 1-ാമത്തെ bedroom ഇവിടെ. നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം എന്ന് പറയാൻ പറ്റും. അത്യാവശ്യം നല്ല നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഒരു ബാൽക്കണി നമുക്ക് ഉണ്ട്. ഇത് ഒരു റൂമാണ്. ഇത് കൂടാതെ അവിടെ ഒരു റൂമുണ്ട്. അത് ആ റൂമിൻ്റെ ബാൽക്കണിയായിട്ട് വരും. ഒരു ഈവനിങ് സമയത്തൊക്കെ നല്ല കോടയും കൊണ്ട് നന്നായിട്ട് മൂടിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അകത്ത് ബെഡ് ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല സ്പേസ് ഉള്ളൊരു ബെഡ് തന്നെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. കബോർഡ് ഇവിടെയുണ്ട്. ഡ്രസ്സിംഗ് ടേബിള് ഇവിടെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ബാൽക്കണി ഞാൻ കാണിച്ച അവിടെ ഉണ്ട്. ഈ കസേര പ്ലാസ്റ്റിക് കസേര എന്താണെന്ന് നോക്കണ്ട, വേറൊന്നും കൊണ്ടല്ല. എൻ്റെ പുറത്തെപ്പോഴും മഞ്ഞൊക്കെ ആയതുകൊണ്ട് വേറെ കസേര ഇടാൻ പറ്റാതെ ബാൽക്കണി ഇരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു പ്ലാസ്റ്റിക് കസേര ഇട്ടേക്കുന്നതാണ്. ഇതാണ് എൻ്റെ ബാത്റൂം ടോയ്ലറ്റ് എന്ന് പറയുന്നത്. നല്ല സ്പേസോടുകൂടി തന്നെ ചെയ്തേക്കുന്ന ഒരു ഏരിയ ആണ്. ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കാണുന്നതാണ് 2-ാമത്തെ bedroom. ഇത് 3-ാമത്തെ bedroom. ഒരു ബെഡ്റൂമിനോട് ഒന്ന് കയറാം. എല്ലാ ബെഡ്റൂമും ഒരേപോലെ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് പിന്നെ വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ വേണ്ടി എല്ലാ ബെഡ്റൂമിനും കയറുന്നില്ല. ഇതാണ് നമ്മുടെ 2-ാമത്തെ
ബെഡ്റൂം. പിന്നെ ഈ ഡോറ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവിടെ ബാൽക്കണിയാണ്. നേരത്തെ കണ്ട വ്യൂ ആണ്, അങ്ങോട്ട് കയറുന്നില്ല. പിന്നെ ഇതാണ് ഇതിൻ്റെ ബാത്റൂം. ഇതൊക്കെ നേരത്തെ കണ്ടേക്കുന്ന അതേ രീതിയിൽ തന്നെ അതേ സ്പേസിൽ തന്നെ ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ വീഡിയോയും അധികം അങ്ങോട്ട് എടുത്ത് സമയം കളയുന്നില്ല. പിന്നെ ടോയ്ലറ്റ് കോമൺ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ എല്ലാ റൂമിലും ടോയ്ലറ്റ് ഉണ്ട്. അപ്പം നമുക്കൊരു ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു മൂന്ന് ഫാമിലിയോ രണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ തന്നെ ഒരു നല്ല രീതിയിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ അകത്ത് മൂന്ന് ബെഡ്റൂമുണ്ട്, ഒരു തേങ്ങത്തെ ഒരു സ്പേസ് ഉണ്ട്. ഇത് കൂടാതെ ഒരു ലിവിങ് സ്പേസ് അവിടെയുണ്ട്, ബാൽക്കണി ഉണ്ട്. അപ്പോൾ ഇൻഡിവിജ്വൽ കോട്ടേജ് പോലെ വന്ന് മൂന്ന് ഫാമിലിക്ക് അല്ലെങ്കിൽ രണ്ട് ഫാമിലിക്ക് ഒരു ഫാമിലിക്ക് എങ്ങനെയായാലും വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു കോട്ടേജാണ് ഇത്. ഇത് ഹണിമൂൺ കപ്പിൾസിനൊക്കെ വേണ്ടിയുള്ള ഒരു വുഡ് ഹൗസാണ്. നമുക്കപ്പോൾ ആ വുഡ് ഹൗസ് ഒന്ന് കയറി കാണാം. ഇവിടെ നിന്ന് കയറുമ്പോഴത്തേ ചെറിയൊരു ഗേറ്റ് പോലെ തടിയും കൊണ്ടൊരു സംഭവമുണ്ട്. നമ്മൾ അതിൽ കൂടെ ഇങ്ങോട്ട് കയറുന്നു. കയറിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ അകത്തോട്ട് എൻ്റർ ചെയ്യാനുള്ള ഡോറ്. അകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള ഒരു റൂമാണ്, ഫുള്ള് തടിയും കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഒരു വുഡൻ ഹൗസ്. പുറത്തു നിന്ന് ഈ റൂമിലോട്ട് കയറുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഒന്നാമത് ഈ ഒരു ഫുള്ള് തടിയുടെ നിറം, അതിൻ്റെ അകത്ത് അത്യാവശ്യം ലക്ഷറി രീതിയിൽ തന്നെയാണ്, ഒരു ലക്ഷറി ടച്ച് കിട്ടുന്ന രീതിയിലാണ് ഇത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഈ വുഡൻ ഹൗസിലോട്ട് കയറുമ്പോൾ ഒരു ചൂടുണ്ട് കേട്ടോ. നമ്മൾ ഈ പുറത്തെ ഭയങ്കര തണുപ്പിൽ നിന്ന് കയറുമ്പോൾ ഒരു സുഖമുള്ള ചൂടും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കയറുമ്പോൾ. ഇവിടെയാണ് ബെഡ് സെറ്റ് ചെയ്തേക്കുന്നത്, നല്ല സ്പേസ് ഉള്ളൊരു ബെഡ് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ടി വി ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത് ഇവിടെയാണ്, ടി വി ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഒരു ടേബിളും രണ്ട് ചെയറും ഇവിടെ ഇട്ടിട്ടുണ്ട്, നമുക്കൊരു വർക്ക് ചെയ്യാനോ എഴുതാനോ സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ആയിട്ട്. ഭിത്തിയുടെയൊക്കെ നല്ല രീതിയിൽ തന്നെ അലങ്കാര വസ്തുക്കളൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതുകൂടാതെ ഒരു രണ്ട് ചെയറും കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂം. നമ്മൾ നേരത്തെ കണ്ട ബാത്റൂം വെച്ച് നോക്കിയാൽ കുറച്ച് ചെറുതാണ്. എന്താണെന്ന് വെച്ചാൽ വുഡൻ ഹൗസിൻ്റെ അകത്ത് അതിനുള്ള സ്പേസ് ഉള്ളില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചെറുതാണ്. പക്ഷേ ഷവറിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ ഒരു ജനലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുളിക്കുന്ന ഭംഗി അവിടെ നിന്ന് ആരെങ്കിലും ആസ്വദിക്കാനുള്ള പേടി വേണ്ട, കാരണം നല്ല ഹൈറ്റിലാണ്, ആർക്കും ഇങ്ങോട്ട് വ്യൂ വരത്തില്ല. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേക ഹൈലൈറ്റ് ആട്ടോ. ഇതാണ് നമ്മുടെ ബാൽക്കണി. ഞാനിപ്പോൾ ഇത് ഫുള്ളൊന്നും മാറ്റുന്നില്ല. ഇവിടെ നമ്മുടെ വ്യൂ ഞാനിപ്പം ജസ്റ്റ് കാണിച്ചുതരാം. ഒരു നല്ലൊരു ഫോറസ്റ്റിൻ്റെ ഒരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. രണ്ടരയായി, വന്നപ്പോൾ ഒന്നരയായപ്പോൾ നല്ല വെയിലാന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഈവനിങ് മഞ്ഞ് കയറുമെന്ന് പറഞ്ഞു. ഇത് അങ്ങോട്ട് നോക്കി അറിയാം, പതിയ കോട അടിച്ച് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു ഈവനിങ് ടൈമൊക്കെ ഈ പ്രോപ്പർട്ടിയൊക്കെ ഫുള്ള് മഞ്ഞിലായിരിക്കും ഈ പ്രോപ്പർട്ടി കാണാറ്. ഈവനിങ് ടൈമൊക്കെ ഈ പ്രോപ്പർട്ടി ഫുള്ള് മിസ്റ്റായിരിക്കും. കാരണം ഞാൻ ഇന്നാളൊന്ന് വന്നപ്പോൾ അങ്ങനെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇത് ഇവിടുത്തെ ഒരു ടു ബെഡ്റൂം കോട്ടയാണ്. ടു ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഒരു ബെഡ്റൂം അതാണ്, ഒരു ബെഡ്റൂം ഇവിടെയുണ്ട്. അപ്പം ഇൻഡിവിജ്വൽ റൂമായിട്ട് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ രണ്ട് കപ്പിൾസ് ഒക്കെ വന്ന് അവർക്കൊരു ടു ബെഡ്റൂം കോട്ടേജ് ആയിട്ടും എടുക്കാൻ പറ്റും. നമുക്ക് ഒന്ന് കയറി കാണാം. ഇതുവഴിയാണ് ബെഡ്റൂമിലോട്ട് കയറുന്നത്. ഇത് ഒന്നാമത്തെ ബെഡ്റൂമിലോട്ട് കയറാനുള്ള സ്റ്റെപ്പ്, അത് രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് കയറാനുള്ള സ്റ്റെപ്പ്. ഞാൻ സ്പീഡിൽ കയറി എടുക്കുവാണ്. എനിക്ക് അത്യാവശ്യമായിട്ട് അടുത്തൊരു പ്രോപ്പർട്ടിയിലൂടെ ഇന്ന് പോയി എടുക്കണം, സമയക്കുറവ് കാരണം. ഇതാണ് നമ്മുടെ
ബെഡ്റൂം ഫുൾ ഒരു ഇസ്റ്റികയുടെ പാറ്റേൺ വരുന്ന രീതിയിലാണ് ഭിത്തിയൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതാണ് ബെഡ്റൂം. നല്ല സ്പേസിൽ തന്നെ ഒരു ബെഡ് അറേഞ്ച് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പ്രോപ്പർട്ടിയിലോട്ട് പോകാൻ വേണ്ടി മാപ്പ് ഓണാക്കിയിട്ട് അപ്പോൾ നടന്നപ്പം ജി പി എസ് ചേച്ചി സംസാരിച്ചാണ്. ഇതാണ് ബെഡ്റൂം. ഇവിടെ ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരിക്കാൻ വേണ്ടിയുള്ള ചെയറ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെയാണ് കബോർഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ലൊരു ഫുള്ള് ഒരു ഇസ്റ്റിക കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതിനകത്ത് നിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ്. പക്ഷേ ഇസ്റ്റിക അല്ല, ആ രീതിയിലാണ് അതിൻ്റെ വാൾ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെയാണ് ടോയ്ലറ്റ്. നല്ല സ്പേസിൽ തന്നെ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു ബാത്ത്റൂം ടോയ്ലറ്റ് ഏരിയ ആണ്. ഈ റൂമിൽ നിന്ന് ഇറങ്ങി ഇത് അടുത്ത റൂമിലോട്ട് പോവുകയാണ്. ഈ സെയിം കോട്ടയം തന്നെയാണ്. ഒറ്റ ബിൽഡിങ്ങിൽ തന്നെ രണ്ട് എൻട്രൻസ് വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ റൂം. പക്ഷെ ഞാൻ അകത്തോട്ട് അധികം കയറുന്നില്ല. നമ്മൾ നേരത്തെ കണ്ട സെയിം പാറ്റേൺ തന്നെയാണ്. പക്ഷെ ഒരു വ്യത്യാസമെന്ന് പറഞ്ഞാൽ ഈ ഇസ്റ്റിയുടെ നിറം മാത്രമേ വ്യത്യാസമുണ്ട്. ഒരു വൈറ്റിഷാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. മറ്റേ നല്ലൊരു ഇസ്റ്റിയയുടെ നിറമായിരുന്നു. ഹണിമൂൺ കപ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്റ്റേ ചെയ്യാനും നല്ലൊരു ഓപ്ഷനാണ്. ഒരു രണ്ട് ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് റൂം അടുത്തടുത്തായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. പിന്നെ നേരത്തെ കണ്ടവരെ തന്നെ ഇവിടെ ആ ഡ്രസ്സിങ് സ്പേസ് ഒക്കെ ഇവിടെയുണ്ട്. ഒരു ബാൽക്കണി നമ്മുടെ ഈ റൂമിലുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണി. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ്സാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവിടെ നിന്ന് വെള്ളം ഒഴുകുന്ന നല്ല സൗണ്ടും പക്ഷിയുടെ സൗണ്ടും ഇവിടെ നോക്കുമ്പോൾ കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് വ്യൂ ആണ് കിട്ടുന്നത്. എന്തുകൊണ്ടും വന്നു കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വിശ്രമിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ടോയ്ലറ്റ് സ്പേസ് ഇതാണ്. അങ്ങോട്ട് ഞാൻ കയറുന്നില്ല. നേരത്തെ കണ്ട ആ കോട്ടേജിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ഞാൻ കയറുന്നില്ല. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഒരു വൺ ബെഡ്റൂമാണ്. നമുക്ക് അതൊന്ന് കയറി റൂമിലോട്ട് നമ്മൾ കയറുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ ഇതാണ്. നല്ല സ്പേസിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു കോട്ടയാണ്. കയറിക്കഴിഞ്ഞാൽ ഒട്ടും കഞ്ചസ്റ്റഡ് ആണെന്നുള്ള ഫീൽ നമുക്ക് തോന്നത്തില്ല. അവിടെ ഒരു ബാൽക്കണി ഉണ്ട്, നമുക്ക് പോയി കാണാം. ഇവിടെ റൂമിൻ്റെ സൈഡിൽ കബോർഡ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ച് ചെടികളൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഗ്ലാസ്സൊക്കെ ഇട്ട് കല്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ടി വി ഇവിടെയാണ്. ടോയ്ലറ്റ് ഇതാണ്. ഇതിലോട്ട് ഞാൻ അധികം കയറുന്നില്ല, കാരണം എല്ലാ റൂമിൻ്റെയും ടോയ്ലറ്റ് സെയിം ഒരു സ്പേസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അല്ല, അങ്ങോട്ട് ഞാൻ കയറുന്നില്ല. പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിള് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരിക്കാൻ വേണ്ടി രണ്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള ബാൽക്കണി വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്. ഒരു ഫോറസ്റ്റ് വ്യൂ ആണ് വരുന്നത്. ഇപ്പോൾ ഒരു തണുപ്പൊക്കെ അത്യാവശ്യമായി തുടങ്ങി കേട്ടോ. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. അപ്പം ഒരു കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ പറ്റിയൊരു ഓപ്ഷനാണ് ഇത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ യാത്രയിൽ ഇത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും എന്നും വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എത്രയും പെട്ടെന്ന് പുതിയൊരു പ്രോപ്പർട്ടിയുടെ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.
നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഉദ്ദേശം വീണ്ടും പറയുന്നു, കേരളത്തിൽ ഒരു 500 തൊട്ട് ഒരു 65,000 രൂപയൊക്കെ കിട്ടുന്ന പ്രോപ്പർട്ടികളെല്ലാം നിങ്ങളുടെ മുമ്പിൽ കൊണ്ട് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. കാരണം നിങ്ങൾ കൊടുക്കുന്ന കാശിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൗകര്യം കിട്ടുന്നുണ്ടോ എന്നുള്ളത് എൻ്റെ പല വീഡിയോയും കണ്ടറിയാം. ഒരിക്കലും ഹോട്ടലിൽ ചെന്ന് റൂമൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടല്ല എടുത്തേക്കുന്നത്, എങ്ങനെയാണോ അവിടെ കിടക്കുന്നത് ആ രീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പല ഹോട്ടലിലും ചെന്നാൽ ഇതിനേക്കാളും നന്നായിട്ടായിരിക്കും നിങ്ങൾക്ക് ഫെസിലിറ്റി കിട്ടുന്നത്. കാരണം നമ്മൾ വരുമ്പോൾ റൂം അറേഞ്ച് ചെയ്യുന്ന പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ ജസ്റ്റ് എന്തൊക്കെയാണ് ഫെസിലിറ്റി ഉണ്ടത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും പ്രോപ്പർട്ടിയുടെ പ്രൊമോഷനല്ല. അപ്പോൾ എത്രയും പിന്നെ വേറൊരു കാര്യം, ഇവിടെ നിന്ന് ഈ സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസമാട്ടോ. വെള്ളം ഒഴുകുന്ന സൗണ്ടും പക്ഷിയുടെ സൗണ്ടും ഒക്കെ ഒരു കപ്പിൾസിന് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ഈ പ്രോപ്പർട്ടി നടത്തുന്ന മിനി എന്ന് പറയുന്ന ഒരു ലേഡിയാണ്, അതുകൊണ്ട് കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ സർവീസൊക്കെ കിട്ടുന്നതാണ്. ഒരു ടെൻഷനും വേണ്ട, ഫ്രീ മൈൻഡോടുകൂടി തന്നെ വന്ന് നമുക്ക് റിലാക്സ് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.